എല്ലാവർക്കും നമസ്കാരം. ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ നമ്മുടെ ന്യൂസിലൻഡില് കുട്ടികൾക്ക് ഒരു വൺ ഡേ ഫുട്ബോൾ കോച്ചിങ്ങിന്റെ അവിടെ വന്നേക്കണം. മോനെ ഇവിടെ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. അപ്പൊ ഞാൻ ഇവിടുത്തെ രീതികളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഫുട്ബോൾ കാണാനൊക്കെ ഭയങ്കര ആവേശമുണ്ട്. പക്ഷെ ഒരു പ്രൊഫഷണൽ രീതിയിൽ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് എങ്ങനെ ട്രെയിനിങ് കൊടുക്കണമെന്നോ ഒരു കോച്ചിങ് എങ്ങനെ കൊടുക്കണമെന്നോ എന്നും നമുക്ക് അറിയത്തില്ല. ഞാൻ ചിന്തിച്ചിട്ടുണ്ട് പല വിദേശ രാജ്യങ്ങളും നമ്മളിൽ നിന്നും വ്യത്യസ്തരായിട്ട് അവർക്ക് പല കാര്യങ്ങളും ഡെവലപ്പ് ചെയ്യാൻ കാരണം അവരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതികളുണ്ടല്ലേ. ഞാനിപ്പോ ന്യൂസിലാൻഡിൽ വന്നിട്ട് മനസ്സിലാക്കുന്നത് ഡ്രൈവിംഗിലാണെങ്കിലും അവരെ വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റത്തിലാണെങ്കിലും ഒക്കെ എല്ലാത്തിനും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു രീതികൾ അവരെ വളരെ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്ത് കാര്യവും സിസ്റ്റമാറ്റിക് ആയിട്ടും കണ്ടിന്യൂസ് ആയിട്ടും നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. അത് തന്നെയാണ് ഈ രാജ്യങ്ങളുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ രാജ്യത്തുള്ള കുട്ടികളും ആ രീതിയിൽ ട്രെയിൻ ചെയ്യപ്പെടുക 3 വയസ്സ് മുതൽ. എന്താ വെച്ചാൽ ഇതൊരു സാറ്റർഡേ ആണ്. അപ്പം തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയും സ്കൂളിങ് ആയി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒരു സാറ്റർഡേ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഇവിടെ പേരൻസും ഗ്രാൻഡ് പേരൻസും എല്ലാവരും വന്നിട്ട് ഈ കുട്ടികൾക്ക് ഫുട്ബോൾ കോച്ചിങ് അതപ്പുറത്ത് തന്നെ ഹോക്കിയുടെ കോച്ചിങ് ഒക്കെ നടക്കുന്നുണ്ട്. എല്ലാ ഫീൽഡിലും ഈക്വൽ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് കിട്ടുവാണെങ്കിൽ ഡെവലപ്പാവും 100% ആ കുട്ടി എല്ലാ കാര്യങ്ങളും ഡെവലപ്പാവും. അതൊക്കെ തന്നെയായിരിക്കണം മറ്റു പല വിദേശ രാജ്യങ്ങളും എന്താ പല കാര്യങ്ങളിലും. ഇപ്പോൾ വേൾഡ് കപ്പിൽ കളിക്കുന്നുണ്ട്, ഒളിമ്പിക്സിൽ മെഡലുകൾ മേടിക്കുന്നുണ്ട്, ഫുട്ബോൾ വേൾഡ് കപ്പിലൊക്കെ പല രാജ്യങ്ങളും പങ്കെടുക്കുന്നുണ്ട്. നമുക്ക് ഇതുവരെയും സാധിക്കാത്തത് ഇങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ട്രെയിനിങ്ങിൻ്റെ കുറവായിരിക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്ക് അത്രയും ഒരു പ്രൊഫഷണലായിട്ട് പറയാമെന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഇവിടെ കാണിച്ചു തരുന്നത്. ഇവിടെ 3 വയസ്സായ കുട്ടികൾക്ക് മുതൽ ഇവർ കോച്ചിങ് കൊടുക്കുക. അപ്പോൾ ഒരു ക്ലാസ്സിലെ കുട്ടികൾ അപ്പുറത്തെ ക്ലാസ്സിലെ കുട്ടികളായിട്ട് കളിക്കുന്നുണ്ട്. അത് കോച്ചന്മാരുണ്ട്. അവർ നല്ല സ്പിരിറ്റാണ്, നല്ല വളരെ സ്പിരിറ്റിലാണ് ഇവരിത് ചെയ്യുന്നത്. കളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് അത്യാവശ്യം പിള്ളേർ താല്പര്യമുള്ള പിള്ളേർ പോയി കളിച്ചിട്ട് സ്കൂളിൽ നിന്നൊക്കെ കളിച്ചിട്ട് പിന്നെ അവർ സെലക്ട് ചെയ്തപ്പെട്ടിട്ട് പിന്നെ കുറച്ച് മുതിർന്നു കഴിയുമ്പോഴാണ് അവർക്ക് ആ കോച്ചിങ് കിട്ടിക്കഴിയുമ്പോഴും എത്രമാത്രം എക്സലൻസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങളല്ലേ. നമുക്കൊരു ചെറുപ്പത്തിൽ 3 വയസ്സ് കിട്ടുന്ന പോലെ അല്ലല്ലോ, നമുക്ക് 3 വയസ്സ് കിട്ടുമ്പോൾ ഉള്ള ഒരു കണക്കല്ലല്ലോ. കുറച്ചും കൂടി പ്രായമായി കഴിയുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും അങ്ങോട്ട് ഉൾക്കൊള്ളുവാനും അതിനനുസരിച്ച് ചെയ്യാനുള്ള ഒരു സ്പിരിറ്റ് അല്ലേ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കുറവ് വരും. അപ്പോൾ ഇത് ഇങ്ങനെയൊരു ചെറുപ്പത്തിൽ എന്ത് കാര്യവും ചെറുപ്പത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റി കഴിഞ്ഞാൽ അത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. ഒരു ഇവർ ഇതിനോട് ആഭിമുഖ്യം കാണിക്കുന്നുണ്ട്. പേരൻസ് ആണെങ്കിലും ഗ്രാൻഡ് പേരൻസ് ആണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാവരും നമുക്കും ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്കൊരു വേൾഡ് കപ്പിൽ നമ്മുടെ രാജ്യമൊക്കെ കളിക്കണം, നമുക്ക് ചെയ്യാം. ഓക്കെ, നടക്കട്ടെ, നമുക്കും കളിക്കാം, നമുക്ക് കപ്പുകൾ മേടിക്കാം. നമ്മൾ അപ്പം ഞാൻ എൻ്റെ ഒരു ഐഡിയാസാണ് ഷെയർ ചെയ്യുന്നത്. കളിയൊക്കെ കഴിഞ്ഞോട്ടോ, അപ്പൊ ഇന്നത്തെ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ കുട്ടികളെ എൻകറേജ് ചെയ്യാൻ വേണ്ടി ഓരോരോ ഗിഫ്റ്റുകൾ അവന്റെ കോച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ റോജ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അതെ, ഓക്കെ. അപ്പോൾ ഇനി ഇതുപോലത്തെ നമുക്ക് ഒരു വെറൈറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അടിപൊളി, ഇനിയും കാണുക, സപ്പോർട്ട് ചെയ്യുക.